2018 ഓഗസ്റ്റ് 15 ചാലക്കുടി നഗരം. കേരളത്തെ പിടിച്ചുലച്ച നൂറ്റാണ്ടിലെ പ്രളയം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന 2018 വെള്ളപ്പൊക്കം ചാലക്കുടി നഗരത്തെയും നാശത്തിന്റെ പടുകുഴിയിലേക്ക് ആഴ്ത്തിയിരുന്നു. രക്ഷാപ്രവർത്തനത്തിൽ ഇടപെട്ട വിവിധ മേഖലയിലുള്ളവരുടെ ത്യാഗോജ്വലമായ പ്രവർത്തനം തന്നെയാണ്. ഈ പ്രവർത്തനത്തിൽ പങ്കെടുത്ത വിവിധ സേനാ വിഭാഗങ്ങളിൽപ്പെട്ടവരോടും സന്നദ്ധ പ്രവർത്തകരോടും മത്സ്യത്തൊഴിലാളികളോടും നാടിനുള്ള കടപ്പാടും നന്ദിയും കേരള സമൂഹത്തിനു വേണ്ടി രേഖപ്പെടും. സംസ്ഥാനത്ത് 31,000 കോടി രൂപയുടെ നാശനഷ്ടവും 417 പേരുടെ ജീവനഷ്ടവും വമ്പിച്ച ജൈവ വൈവിധ്യനാശവും ഉണ്ടാക്കിയ വെള്ളപ്പൊക്കമുണ്ടായതിനുള്ള കാരണങ്ങളെക്കുറിച്ചോ വരുത്തിവെച്ച ദുരിതങ്ങളെക്കുറിച്ചോ വെള്ളപ്പൊക്ക കെടുതികളെ ജാതി മത വർഗ രാഷ്ട്രീയങ്ങൾക്ക് അതീതമായ ഐക്യത്തോടെ അതിജീവിച്ച സമൂഹത്തെക്കുറിച്ചോ അല്ല ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഒരു നൂറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം 2018 ഉണ്ടായതുപോലുള്ള വെള്ളപ്പൊക്കങ്ങൾ കാലാവസ്ഥാ വ്യതിയാനം മൂലം അടിക്കടിയുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന വിദഗ്ധരുടെ വാക്കുകൾ നാം എപ്പോഴേ മറന്നു തുടങ്ങിയിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്നത് വമ്പിച്ച വനനശീകരണവും ഹരിത മേലാവരണങ്ങളുടെ നഷ്ടവും ഊർജ ഉപയോഗവുമാണെന്നുള്ള വസ്തുത നാം സൗകര്യപൂർവ്വം മറന്ന് 2019 കടുത്ത വേനലിനെ നേരിടാൻ വീടുകളിലും വാഹനങ്ങളിലും ശീതീകരണ യന്ത്രങ്ങൾ സ്ഥാപിക്കുന്ന തിരക്കിലാണ് നമ്മൾ. കാലാവസ്ഥാ വ്യതിയാനത്തിന് മരമാണ് മറുപടിയെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് എല്ലാ വർഷവും ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ മാത്രം പ്രകൃതിയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുന്ന കപടത്വം നിറഞ്ഞ ഒരു സമൂഹമായി നാം മാറിയിരിക്കുന്നു. അങ്ങനെ എല്ലായിടത്തു നിന്നും അന്ധകാരത്തിലേക്ക് നയിക്കുന്ന വാർത്തകൾ മാത്രം കേട്ട് ശീലിച്ച സമൂഹ മനസാക്ഷിക്ക് മുന്നിലേക്ക് പ്രത്യാശയുടെ തിരിനാളമായി ഒരു മനുഷ്യായുസ്സിൻ്റെ നല്ലൊരു ഭാഗവും പരിസ്ഥിതിയുടെയും അപൂർവ സസ്യങ്ങളുടെയും സംരക്ഷണത്തിനായും ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വത്തെ ഞങ്ങൾ പരിചയപ്പെടുത്തും. ശ്രീ സുരേഷ് കോടികളുടെ വിലമതിക്കുന്ന തൻ്റെ പുരയിടത്തിൽ ജൈവ വൈവിധ്യങ്ങളുടെ കലവറയൊരുക്കിയും പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ബാലപാഠങ്ങൾ ചൊല്ലിക്കൊടുത്തും ഭൂമിക്ക് ഹരിതമേലാപ്പൊരുക്കിയും അങ്ങനെ
പരിസ്ഥിതി സംരക്ഷണ രംഗത്ത് ഒട്ടനവധിയായ പ്രവർത്തനങ്ങളിലൂടെ തൻ്റേതായ ഒരു പാതയൊരുക്കിയിരിക്കുകയാണ് സുരേഷ്. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിക്കടുത്ത് മുരിങ്ങൂരിൽ നാഷണൽ ഹൈവേക്ക് സമീപം കുടുംബസ്വത്തായി കിട്ടിയ ഒരേക്കർ വരുന്ന പുരയിടത്തിൽ വീടിരിക്കുന്ന ഭാഗം കഴിച്ചുള്ള ഭൂമിയാണ് ഉദ്ദേശം 35 വർഷത്തെ പ്രയത്നത്തിലൂടെ സുരേഷ് വനസമാനമാക്കി, അല്ല, വനം തന്നെയാക്കി മാറ്റിയെടുത്തിരിക്കുന്നത്. അതിന് തൻ്റെ അമ്മയും ഭാര്യയും 2 പെൺമക്കളും അടങ്ങുന്ന കുടുംബത്തിൻ്റെ പൂർണ്ണ പിന്തുണ ഇദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. എൻ്റെ പേര് സെൽവൻ എന്നാണ്. ഞാൻ ഇവിടെ മുരിങ്ങൂർ തന്നെയാണ് വീട്. സുരേഷായിട്ട് കുറച്ചധികം കാലമായിട്ടുള്ള ഒരു പരിചയമുണ്ട്. പക്ഷേ ഈ കാലഘട്ടത്തിൽ ആരും ചെയ്യാൻ മടിക്കുന്ന ഒരു കാര്യമാണ് സുരേഷ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കാട് മുഴുവനും പരമ്പരാഗതമായി കിട്ടിയ സ്വത്ത് ഇപ്പോൾ വിറ്റിട്ടുണ്ടെങ്കിൽ കോടികൾ കിട്ടുന്നുണ്ടെങ്കിലും ആ കാട് മുഴുവൻ അടുത്തൊരു തലമുറയ്ക്ക് ഉപയോഗമാക്കി തീർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം ഇപ്പോൾ നടത്തുന്നത്. ഞങ്ങളൊക്കെ ഞെട്ടിയിരിക്കുകയാണ്. ഈ നാടിനെ കാടാക്കി മാറ്റുന്ന ഒരു സമ്പ്രദായം അത് ഞങ്ങൾ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് ഇവിടെ നിന്നും എത്തേണ്ട ആളല്ല, വലിയ ഉയരങ്ങളിലേക്ക് എത്തേണ്ട ആളാണ്. ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. പശ്ചിമഘട്ട മലനിരകളിൽ മാത്രം കണ്ടുവരുന്ന അപൂർവ സസ്യങ്ങൾ ഉൾപ്പെടെ ഉദ്ദേശം 400ഓളം സസ്യലതാദികളും വൃക്ഷങ്ങളും സുരേഷിൻ്റെ ഈ കൊച്ചു വനത്തിലുണ്ട്. സുരേഷിൻ്റെ ഈ കൊച്ചുവനം ഒരു ഔഷധ സസ്യോദ്യാനം കൂടിയാണ്. ഓരോ സസ്യങ്ങളുടെയും പേരും അവയുടെ ഉപയോഗവും രേഖപ്പെടുത്തിയ ബോർഡുകളും ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്നു. ഇത് സോമലത എന്ന് പറയുന്നൊരു ചെടിയാണ്. സോമയാഗത്തിനൊക്കെ പൂർവികർ ഉപയോഗിച്ചിരുന്ന ചെടിയാണത്. ഇതിൻ്റെ നീരാണ് സോമയാഗത്തിനൊക്കെ ഉപയോഗിച്ചിരുന്നത്. അതിൻ്റെ തന്നെ വലിയൊരു ടൈപ്പാണത്. 2 ടൈപ്പ്, വലിയ സോമലതയും ചെറിയ സോമലതയും എന്ന് പറയും. വെള്ളങ്കോട് രാജവംശത്തിൻ്റെ കയ്യിലൊക്കെയാണ് ഉള്ളത്. നമ്മുടെ വെസ്റ്റേൺ ഗഡ്സിലൊക്കെ കാണുന്നൊരു ചെടിയാണത്. പശ്ചിമഘട്ട മലനിരകളിലൊക്കെ കാണുന്ന ചെടിയാണ് ഈ സോമലത എന്ന് പറയുന്ന ചെടി. ഇത് അഗ്നിവേദി എന്ന് പറയുന്നൊരു ചെടിയാണ്. വളരെ വിശേഷപ്പെട്ട ഒരു വള്ളിച്ചെടിയാണിത്. ആദ്യകാലങ്ങളിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നതാണ്. പശ്ചിമഘട്ടങ്ങളിലാണ് ഇപ്പോൾ ഇത് കാണാൻ സാധിക്കുകയുള്ളൂ. ഇത് പശ്ചിമഘട്ട മലനിരകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപൂർവങ്ങളായ ഒട്ടനവധി ഔഷധ സസ്യങ്ങളുള്ള സ്ഥലമാണ്. അവിടെ കാണുന്ന ഈ വള്ളിച്ചെടിയുടെ ഈ ഇലയെടുത്തിട്ട് എണ്ണ കാച്ചി നമ്മൾ എടുത്തു വച്ചു കഴിഞ്ഞാൽ തീപ്പൊള്ളലിന് വളരെ വിശേഷപ്പെട്ട സാധനമാണ്. തീപ്പൊള്ളൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനടി ഈ എണ്ണ എടുത്തിട്ട് പുരട്ടുകയാണെങ്കിൽ അവിടെ ആ തീപ്പൊള്ളലിൻ്റെ പാട് വരെ അവശേഷിക്കില്ല. അത്ര വിശേഷപ്പെട്ട ഒരു ചെടിയാണിത്, വള്ളിച്ചെടിയാണിത്. അഗ്നിവേദി എന്നാണ് ഇതിൻ്റെ പേര്. പൂച്ചെടികളോടായിരുന്നു സുരേഷിന് ചെറുപ്പത്തിൽ താല്പര്യം. പഠനശേഷം 1982 ട്രക്കിംഗ് ക്ലബ്ബിൽ അംഗമായി ചേർന്നത് സുരേഷിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായി. അങ്ങനെ നടത്തിയ ട്രക്കിങ്ങുകളിൽ ആദിവാസികളിൽ നിന്ന് ലഭിച്ച അറിവാണ് ഇദ്ദേഹത്തിൻ്റെ വനങ്ങളോടും ഔഷധ സസ്യങ്ങളോടുമുള്ള താല്പര്യം വർദ്ധിപ്പിച്ചത്. ആയുർവേദ ഔഷധങ്ങൾ നിർമ്മിച്ചിരുന്ന മുത്തച്ഛൻ്റെ പാരമ്പര്യത്തിൻ്റെ ജീനുകളാകാം സുരേഷിൽ വനങ്ങളോടും ഔഷധ സസ്യങ്ങളോടും പ്രത്യേക താല്പര്യത്തിന് ഇടയാക്കിയത്. ഞാൻ ശ്രീനിവാസ്, സുരേഷ് ചേട്ടൻ്റെ അമ്മാവൻ്റെ മകനാണ്. സുരേഷ് ചേട്ടൻ വർഷങ്ങളായിട്ട് തുടങ്ങിയൊരു പ്രയത്നമാണിത്. ആദ്യം വീടിന് സമീപം ചെറിയ ചട്ടികളിലൊക്കെ ഔഷധ സസ്യങ്ങൾ വെച്ച് പിടിപ്പിച്ചാണ് ആദ്യം തുടങ്ങിയത്. ഇപ്പോൾ ആൾ സ്വന്തമായിട്ട് ഭാഗം കിട്ടിയ ഭൂമിയിൽ വനം വെച്ച് പിടിപ്പിച്ചുകൊണ്ട് വർഷങ്ങളായിട്ടുള്ള ഒരു പ്രയത്നത്തിൻ്റെ ഫലമാണ് ഇന്ന് ഇങ്ങനെ ഒരു വനമായി മാറിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ മൊത്തം കുടുംബത്തിന് തന്നെ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ് സുരേഷ് ചേട്ടൻ. ഇത് പേരാലിൻ്റെ ഒരു വംശമായിട്ട് വരും. ആലുകൾ എന്ന് പറയുമ്പോൾ ഒരു 10-12 തരത്തോളം ആലുകളുണ്ട്. അതിൽ നമ്മൾ നിത്യം കാണുന്നതായിട്ടുള്ള പേരാലും അരയാലുമാണ്. അതുകൂടാതെ വിശേഷപ്പെട്ട ഒരാലാണിത്. പേരാലിൻ്റെ ഇല പോലെ തോന്നുന്നു എങ്കിലും ഇതിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേകത, ഇതിൻ്റെ ഇലയുടെ മുൻഭാഗം
ഇതാണ് മുൻഭാഗം. ഈ മുൻഭാഗം പിന്നിൽ കൊണ്ടുപോയി ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ ഇലകളും ഇങ്ങനെയാണ്. നേരെ മുൻഭാഗം എടുത്ത് പിന്നിൽ കൊണ്ടുപോയി ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ഇലകളാണ് ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുക. വളരെ വിശേഷപ്പെട്ട ഒരു പ്രത്യേകതയുള്ള ആലാണ്. അതുകൊണ്ട് തന്നെ ഈ ആലിൻ്റെ പേര് കൃഷ്ണനാലെന്നാണ് അറിയപ്പെടുന്നത്. പ്രസവിച്ച ഉടനെ കുട്ടികൾ മുലപ്പാൽ കുടിക്കാതെ വരുന്ന സന്ദർഭത്തിൽ ഇതിൻ്റെ കുമ്പിളിൽ മുലപ്പാൽ പിഴിഞ്ഞെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി കുടിക്കുമെന്നാണ് പറയുന്നത്. അത് അനുഭവസ്ഥർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഇത് ആമവാദം വ്രണം എന്ന ചികിത്സയ്ക്കൊക്കെ ഇതിൻ്റെ തൊലി ഉപയോഗിക്കുന്നതാണ്. പരിസ്ഥിതി സംരക്ഷണത്തിനായി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് പിന്തുടർച്ചയില്ലെങ്കിൽ ചെയ്ത പ്രവൃത്തി പാഴായി പോകുമെന്നാണ് സുരേഷിൻ്റെ അഭിപ്രായം. അതിനാൽ തന്നെ നാളത്തെ തലമുറയായ വിദ്യാർത്ഥികൾക്കും കുട്ടികൾക്കും പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെയും പ്രകൃതിയെ അറിഞ്ഞു ജീവിക്കുന്നതിൻ്റെയും പാഠങ്ങൾ ചൊല്ലിക്കൊടുക്കുന്നതിന് ഇദ്ദേഹം സമയം കണ്ടെത്തുന്നു. ഹരിതവാതകങ്ങളുടെ ഉത്സർജനം മൂലം അന്തരീക്ഷോഷ്മാവ് വർദ്ധിച്ച് ചുട്ടുപൊള്ളുന്ന ഭൂമിയെ രക്ഷിക്കുന്നതിന് എളുപ്പവഴികളൊന്നും ഇല്ലെന്നും വനങ്ങളും കാവുകളും സംരക്ഷിക്കുകയും പരമാവധി ഇടങ്ങളിൽ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ച് പരിപാലിക്കുകയും മാത്രമാണ് പോംവഴിയെന്നും ഇദ്ദേഹം വിശ്വസിക്കുന്നു. അതുകൊണ്ട് സ്കൂളുകളിലും ആരാധനാലയങ്ങളിലും മറ്റു പൊതുസ്ഥലങ്ങളിലും ജന്മനക്ഷത്ര വൃക്ഷങ്ങൾ നട്ടുവളർത്തി നക്ഷത്രവനങ്ങൾ ഒരുക്കിക്കൊടുക്കുന്നതിനും ഇദ്ദേഹം മുൻകൈയെടുത്തു വരുന്നു. വിദ്യാർത്ഥികൾക്ക് വേണ്ടി എപ്പോൾ ഏതവസരത്തിൽ വിളിച്ചാലും സമയം കണ്ടെത്തി വരാറുണ്ട്. ഇന്നത്തെ കുട്ടികൾക്ക് പരിസ്ഥിതിയെക്കുറിച്ചുള്ള അവബോധം വളരെ കുറവാണ്. ഇവിടെ സ്കൂളിൽ നക്ഷത്രവനം എന്നുള്ളൊരു പദ്ധതി നടപ്പിലാക്കി. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പല സസ്യങ്ങളുടെയും പേരുകൾ പോലും പലതും അറിയില്ലായിരുന്നു. പേരും അതുപോലെ തന്നെ ആ വൃക്ഷങ്ങളെ അറിയാനുള്ളൊരവസരവും ഉണ്ടായി. അതിന് പേരുകളൊക്കെ കണ്ടുപിടിച്ച് തന്നത് സുരേഷാണ്. അതുപോലെ തന്നെ ജൈവ വൈവിധ്യ ഉദ്യാനം സർക്കാരിൻ്റെ പദ്ധതി വെച്ച് സ്കൂളിൽ നടപ്പാക്കിയിരുന്നു. അപ്പോൾ അതിലും പല വൃക്ഷങ്ങളുടെ പേരുകളും അതിൻ്റെ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളൊക്കെ തന്നെ പറഞ്ഞു തന്നത് സുരേഷാണ്. സ്വാഭാവിക വനമെന്ന രീതിയാണ് നമ്മളിവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അതായത് ഇവിടെ വീഴുന്ന ഇലകളും വള്ളികളും എല്ലാം അവിടെ തന്നെ കിടന്ന് ദഹിച്ചു പോകുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. എങ്ങനെയാണോ കാട് ഉണ്ടായത് എന്നതുപോലെ തന്നെ ഈ ഭൂമിയും അതിനോടുള്ള ഒരു ശ്രമം നടത്തി. ഇവിടെ എല്ലാ ഇഴജന്തുക്കളും പ്രാണികളും പുഴുക്കളും എല്ലാം പക്ഷികളും എല്ലാം ഉണ്ട്. അപൂർവങ്ങളായ ഔഷധ സസ്യങ്ങളാണ്. അതായത് പശ്ചിമഘട്ട മേഖലകളിൽ കാണുന്ന വളരെ അപൂർവം സസ്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ഇതിനെ സംരക്ഷിക്കുക, അടുത്ത തലമുറയ്ക്ക് നമ്മൾ പ്രകൃതിയെ കാണിച്ചു കൊടുക്കുക. എന്താണ് പ്രകൃതി, എങ്ങനെയാണ് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ ഇതിൽ നിന്നും കുട്ടികൾക്കും അതേപോലെ വരും തലമുറകൾക്കും എല്ലാവർക്കും നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. ഇവിടെ വന്നു പോകുന്ന കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരു മോട്ടിവേഷൻ ഉണ്ടാക്കുക. അതായത് പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ഒരു താല്പര്യം അവരിൽ ഉണ്ടാക്കുക. ഈ പ്രകൃതി ഉണ്ടെങ്കിലേ മനുഷ്യന് ജീവിതമുള്ളൂ, ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രകൃതിയോട് ഇണങ്ങിച്ചേരാത്ത ഒരു ജീവജാലങ്ങൾക്കും പ്രകൃതിയിൽ നിലനിൽപ്പുണ്ടാകില്ല എന്നുള്ള ഉത്തമ വിശ്വാസം കൊണ്ടാണ് ഈ ഒരു പ്രക്രിയയിലേക്ക് കടന്നത്. പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഭാഗമായി നട്ടുപിടിപ്പിക്കുന്ന ചെടികൾക്ക് തുടർച്ചയായ പരിചരണം ഉറപ്പാക്കുന്നതിൽ സുരേഷും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഗ്രീൻ ക്യാപ്പ് എന്ന പരിസ്ഥിതി സംഘടനയും ശ്രദ്ധ നൽകുന്നുണ്ട്. നമ്മുടെ മുൻ തലമുറകൾ നമുക്ക് കൈമാറിയ ഈ ഭൂമിയെ സംരക്ഷിക്കേണ്ടതും കൂടുതൽ കേടുപാടുകളില്ലാതെ അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണെന്ന് കരുതി അതിനനുസരിച്ച് കർമ്മബദ്ധങ്ങൾ സൃഷ്ടിച്ച് മുന്നോട്ട് പോകുകയാണ് ഇദ്ദേഹം. ഇത് നാഗവള്ളി എന്നറിയപ്പെടുന്ന ഒരു വള്ളി ചെടിയാണ്. ഇതിൻ്റെ പ്രത്യേകത തന്നെ നമുക്ക് കണ്ടറിയാം. വള്ളി മുഴുവൻ നാഗങ്ങളെ, പാമ്പിനെ പോലെ വളഞ്ഞാണ് കിടക്കുന്നത്. ഇതിൻ്റെ തൊലി ആദിവാസി മേഖലകളിൽ കഷായങ്ങളിലൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നതാണ്. നാഗവള്ളി എന്ന പേരിൽ അറിയപ്പെടുന്നത്. പണ്ടൊക്കെ നമ്മുടെ കാവുകളിൽ ധാരാളം നിറഞ്ഞു നിന്നിരുന്ന ഒരു ചെടിയാണ് ഈ നാഗവള്ളി. ഇതിൻ്റെ പ്രത്യേകത നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇതുപോലെ തന്നെ അതിൻ്റെ ഇലയ്ക്കും ഒരു പ്രത്യേകതയുണ്ട്.
ഇതിൻ്റെ ഇല എന്ന് പറയുന്നത് നാഗത്തിൻ്റെ നാവ് പോലെ രണ്ടായിട്ട് പിളർന്നിരിക്കുന്ന ഇലയാണ്. വളരെ പ്രത്യേകതയുണ്ട്. മറ്റേ ഇലകളെ അപേക്ഷിച്ച് ഇത് രണ്ടായിട്ട് പാമ്പിൻ്റെ നാവ് പോലെ തന്നെ പിളർന്ന ഇലയാണത്. രുദ്രാക്ഷം എന്ന് പറയുന്നൊരു മരമാണ്. രുദ്രാക്ഷം എന്ന് പറയുമ്പോൾ ഒറിജിനൽ രുദ്രാക്ഷം ഇതാണ്. രുദ്രാക്ഷ സമാനമായ അനേകം കായകളുണ്ടാവുന്ന വൃക്ഷങ്ങൾ വേറെയുണ്ട് കാടിനകത്ത്, രുദ്രാക്ഷ സമാനമായ കായകൾ. തേറ്റാമ്പരൽ എന്ന് പറയുന്നൊരു ചെടിയാണ്. പ്രമേഹം, നേത്രരോഗങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ് ഇതിൻ്റെ കായ. പശ്ചിമഘട്ട മലനിരകളിൽ കാണുന്ന അപൂർവം സസ്യങ്ങളിലൊന്നാണ് പുത്രൻ ജീവ എന്ന് പറയുന്നത്. പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് സ്ത്രീകളിൽ ഉപയോഗിക്കുന്ന മരുന്നാണ് ഇതിൽ നിന്ന് ഉണ്ടാക്കുന്നത്. ഇത് രക്തചന്ദനം എന്നറിയപ്പെടുന്ന ഒരു മരമാണിത്. ഇത് പ്രമേഹ ചികിത്സയിൽ, ചികിത്സയിൽ ഒക്കെ ഉപയോഗിക്കുന്ന ഒരു മരമാണ് രക്തചന്ദനം. പെരുങ്കുരുമ്പ, അത് ചർമ്മരോഗങ്ങൾ, കുഷ്ഠം എന്ന ചികിത്സയിലൊക്കെ ഉപയോഗിക്കുന്നതാണ് പെരുങ്കുരുമ്പ എന്ന് പറയുന്ന വള്ളിച്ചെടി. എൻ്റെ പേര് സജി. ഞാൻ ഇവിടുത്തെ മുൻ വാർഡ് മെമ്പറാണ്. അതിലുപരി സുരേഷ് ചേട്ടൻ്റെ ഒരു അയൽവാസി കൂടിയാണ്. സുരേഷ് ചേട്ടൻ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നാടിനൊരു അഭിമാനമാണ്. ഇതര പ്രകൃതിയെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ പ്രകൃതിയെ ആ രീതിയിൽ തന്നെ വളർത്തിക്കൊണ്ട് ഇന്ന് അദ്ദേഹം ഒരുപാട് എഫർട്ട് എടുത്തുകൊണ്ടാണ് ഇന്ന് ഈ രീതിയിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത്രയും വിലയെടുപ്പുള്ള ഒരു ഭൂമിയെ അദ്ദേഹം ഒരു അത്രയും കാട് എന്നല്ല, ഈ ഒരു പ്രകൃതിയെ സംരക്ഷിക്കുന്നതിൻ്റെ ഇന്ന് ലോകത്തിന് മാതൃകയാകാവുന്ന രീതിയിലാണ് അദ്ദേഹം ഇന്നത് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മുറിവിന് വളരെ വിശേഷപ്പെട്ട ഒരു ചെടിയാണ് ഈ ചെടി. ഇതിനെ ചിലന്തിപ്പന എന്ന് പറയും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു ഇല ഒടിച്ചാൽ, ഇല അടർത്തിയെടുത്താൽ ഇതിൽ നിന്നും ഒരു വെള്ളം വരും. കണ്ടോ, സ്വർണ്ണ കളറിലായിരിക്കും. വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് സ്വർണ്ണ കളറിലായിട്ട് വരും. സ്വർണ്ണക്ഷീരി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതിൻ്റെ ഇല എടുത്തതിന് ശേഷം, ഒടിച്ചെടുത്തതിന് ശേഷം എത്ര വലിയ മുറിവായാലും ആ മുറിവായിലേക്ക് ഈ വെള്ളം ഒഴിക്കുന്നു. അതിനുശേഷം ഇതിൻ്റെ ഇല ഒടിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്നും ഒരു നൂല് വരും. ഈ നൂലുപയോഗിച്ചിട്ട് ഈ മുറിവായനെ വച്ച് കെട്ടുക, മുറിവിൽ വച്ച് കെട്ടുക. ഇത് തീർന്നു കഴിയുമ്പോൾ വീണ്ടും ഒടിച്ചു കഴിഞ്ഞാൽ വീണ്ടും വരും. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള അത്ര നൂല് ഇതിൽ നിന്നും വരും. ഇതുപയോഗിച്ച് കയ്യിനെ ബാൻഡേജ് ചെയ്യുക, മുറിവിനെ ബാൻഡേജ് ചെയ്യുക. ഈ ബാൻഡേജ് ചെയ്ത് കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ ഈ എത്ര വലിയ മുറിവായാലും അത് ഉണങ്ങിപ്പോകും. നെപ്പന്തസ് എന്ന് പറയുന്ന ഒരു സസ്യമാണ്. ഇരപിടിയൻ സസ്യം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണിത്. അതിലെ പിക്ചർ പ്ലാന്റ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട സാധനമാണിത്. ഇതാണ് ഇതിൻ്റെ ഫ്ലവറിങ്. ഇതാണ് ഈ സസ്യം നോൺ വെജ് ആണത്. ഇവിടെ വന്നു പെടുന്ന ചെറിയ ചെറിയ പ്രാണികളെല്ലാം ഇതിൻ്റെ വക്കിൽ വന്നിരുമ്പോൾ ഈ മുകളിൽ കാണുന്ന അടപ്പ് ഒന്ന് അടയും. എന്നിട്ട് അതിൻ്റെ നീരൂറ്റി കുടിച്ച് വളരുന്നൊരു ചെടിയാണത്. ഇതിൻ്റെ അടിഭാഗത്ത് കുറച്ച് കഴിയുമ്പോൾ നോക്കിയാൽ നിറച്ച് പ്രാണികളുടെ കൊറ്റൻ കിടക്കുന്നത് കാണാം. ഇത് വെള്ളക്കുന്തിരിക്കം എന്ന് പറയുന്നൊരു മരമാണ്. ഇതിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ അറിയാം, ഇലയ്ക്ക് കളർ വ്യത്യാസമൊക്കെ ഉണ്ട്. കുന്തിരിക്കം നമ്മൾ എടുക്കുന്നത് വെള്ളക്കുന്തിരിക്കത്തിൻ്റെ ചറമാണ് നമ്മൾ കുന്തിരിക്കമായിട്ട് ഉപയോഗിക്കുന്നത്. ഗ്രീൻ ക്യാപ്പ് നേച്ചർ ക്ലബിൻ്റെ ഒരു യാത്രയാണ്, ഒരു മഴക്കാല യാത്രയാണ് നമ്മളിന്ന് ചിമ്മിനി ഡാമിൻ്റെ പരിസരത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. മഴ സമയത്തുള്ള പ്രകൃതിയുടെ ആ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു യാത്ര ഞങ്ങൾ സംഘടിപ്പിച്ചിരുന്നത്. എല്ലാ മാസവും കേരളത്തിൻ്റെ വിവിധ വനമേഖലകൾ സന്ദർശിക്കുന്ന ഒരു ക്ലബ്ബാണ് ഗ്രീൻ ക്യാപ്പ് നേച്ചർ ക്ലബ്ബ്. സുരേഷിൻ്റെ നേതൃത്വത്തിലുള്ള പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ ക്യാപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. പരിസ്ഥിതി സംരക്ഷണത്തിനും സസ്യജന്തുജാലങ്ങളുടെ വൈവിധ്യങ്ങളെക്കുറിച്ച് അറിയുന്നതിനും വനഭൂമികളിലേക്ക് നടത്തുന്ന ട്രക്കിങ്ങുകൾ പലപ്പോഴും കെട്ടുകാഴ്ചകളായി മാറുകയാണ് പതിവ്. എന്നാൽ ഇദ്ദേഹം സംഘടിപ്പിക്കുന്ന ട്രക്കിങ്ങുകളിൽ മേൽപ്പറഞ്ഞ പ്രവർത്തനങ്ങളോടൊപ്പം ട്രക്കിംഗ് നടത്തുന്ന വനമേഖലകളിലും ടൂറിസ്റ്റ് സ്പോട്ടുകളിലും മനുഷ്യ ഇടപെടലിൻ്റെ ഭാഗമായി എത്തിച്ചേരുന്ന പ്ലാസ്റ്റിക്കുകളും അജൈവ മാലിന്യങ്ങളും നീക്കം ചെയ്യുന്ന പ്രവൃത്തിക്കും മുൻഗണന നൽകി വരുന്നു. കാട്ടിലുള്ള മരങ്ങളിൽ നിന്നും ഔഷധസസ്യങ്ങളിൽ നിന്നൊക്കെ തട്ടി ഒഴുകി വരുന്ന ശുദ്ധമായ വെള്ളം, അത് കൈകൊണ്ട് പോലും കോരി കുടിക്കാതെ കമന്ന് കിടന്ന് ഇതുപോലെ മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കുന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കുടിക്കാറ്. അതിൻ്റെ ഒരു സുഖവും അതിൻ്റെ ഒരു സന്തോഷവും ഒന്ന് വേറെ തന്നെയാണ്. ആമയുടെ മുട്ട
മൂക്കിപ്പുളി മൂക്കിപ്പഴം എന്നൊക്കെ പറയും. അത് ഈ ആമയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. ലാട്രിക് സോൺ നമ്മുടെ നാട്ടിൽ വെട്ടുകല്ല് എന്നറിയപ്പെടുന്ന കല്ല് ഉപാധിപ്പെട്ട ഒന്നാണ്. ജയൻറ്റ് വുഡ് സ്പൈഡർ. മഞ്ഞക്കാണ്ടം, ആദിവാസികൾ മഞ്ഞപ്പിത്തത്തിന് ഉപയോഗിക്കുന്ന മരുന്ന്. എൻ്റെ പേര് ഉണ്ണി പട്ടാലി. ഞാൻ ഗ്രീൻ ക്യാമ്പിൻ്റെ സെക്രട്ടറിയാണ്. ഇതിന് ഇവിടെ വിറകത്തോട്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ചിമ്മിനി ഡാമിൻ്റെ ഒരു കാച്ച്മെൻ്റ് ഏരിയയാണ്. ഇപ്പോൾ വെള്ളം വളരെ കുറവുള്ള ഒരു സ്ഥലമാണ്. മൺസൂൺ ഒരു ട്രക്കിംഗ് ആയിട്ട് വന്നാണ് നമ്മൾ കുറച്ച് പേര്. ശബരിമല, പാമ്പാടും ഷോല, പീച്ചി, ചിമ്മിനി, മലയാറ്റൂർ തുടങ്ങി കേരളത്തിലെ ഒട്ടനവധി കേന്ദ്രങ്ങളിൽ ഗ്രീൻ ക്യാപ്പിൻ്റെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തും വനത്തിൽ വളരുന്ന കളവൃക്ഷങ്ങളെ നശിപ്പിക്കുന്നതിന് വനം വകുപ്പ് അധികൃതരെ സഹായിച്ചും കടൽ തീരങ്ങളിൽ ഗ്രീൻ സ്ട്രിപ്പുകൾ നിർമ്മിച്ചും വന്യജീവികളുടെയും ദേശാടന പക്ഷികളുടെയും സർവേയിൽ പങ്കെടുത്തും തങ്ങളാലാവുന്ന രീതിയിലൊക്കെ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. ഈ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായാണ് സംസ്ഥാന വനം വകുപ്പിൻ്റെ 2014 വനമിത്ര അവാർഡും ജൈവ വൈവിധ്യ ബോർഡിൻ്റെ 2015 പ്രകൃതി മിത്ര അവാർഡും ഉൾപ്പെടെ ഒട്ടനവധി അംഗീകാരങ്ങൾ ശ്രീ സുരേഷിനെ തേടിയെത്തിയത്. എൻ്റെ മകന് ഇത്രയും കിട്ടിയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണിത്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വളരെയധികം സമ്മാനങ്ങളും എല്ലാം എൻ്റെ മകന് കിട്ടിയിട്ടുണ്ട്. ആധുനിക ചാലക്കുടിയുടെ സ്രഷ്ടാവായ യശശരീരനായ പനമ്പിള്ളി ഗോവിന്ദമേനോൻ്റെ പിന്മുറക്കാരി ശ്രീമതി രാധമ്മയുടെയും കുമരപ്പള്ളി രാമാനുജമേനോൻ്റെയും 4 മക്കളിൽ മൂന്നാമനായി ഒരു കർഷക കുടുംബത്തിലാണ് സുരേഷിൻ്റെ ജനനം. സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഭാര്യ കവിതയും വിദ്യാർത്ഥിനികളായ കൃഷ്ണാഞ്ജന, കൃഷ്ണാഞ്ജലി എന്നീ 2 പെൺമക്കളും അടങ്ങിയതാണ് ഫാക്ടറി തൊഴിലാളിയായ ഇദ്ദേഹത്തിൻ്റെ കുടുംബം. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയിൽ ജീവിക്കുക, പ്രകൃതി സംരക്ഷണം, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അടുത്ത തലമുറയ്ക്ക് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഒന്ന് കാണിച്ചു കൊടുക്കുക, അതാണ് നമ്മൾ ചെയ്യുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. അതിൽ നിന്നും കിട്ടുന്ന ഒരു ആത്മനിർവൃതി അത് മറ്റൊന്നിൽ നിന്നും കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വന്ന കാലത്തോണ്ട് ആൾക്ക് ഇത് ചെടിയായിട്ട് ബന്ധപ്പെട്ടത് ഇങ്ങനെ കാടാക്കി മാറ്റുന്ന പ്രയത്നത്തിൽ തന്നെയായിരുന്നു. അന്ന് ഇതുപോലെ ചെറിയ കാടൊക്കെ ആയിരുന്നു.
അന്ന് അത്രയും ഇതുപോലെ സക്സസ് ആവുമെന്നുള്ളതൊന്നും വിചാരിച്ചിരുന്നില്ല. പിന്നീട് ഇപ്പോൾ അദ്ദേഹം ഇത് തുടർന്നു പോയപ്പോൾ അതിന് സപ്പോർട്ടായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ കാട് യാത്രയ്ക്ക് പോവുകയും പിന്നെ സർവീസ് ക്യാമ്പുകളിലൊക്കെ പങ്കെടുക്കുകയും അപ്പോൾ വളരെ എനിക്ക് മാത്രമല്ല എൻ്റെ പിള്ളേർക്കും ഇത് വളരെ സന്തോഷകരമായിട്ട് തന്നെയാണ് ഞങ്ങളിത് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്കൂളിലായാലും കോളേജിൽ ചെന്നായാലും അവർ നമ്മളെ അടുത്ത് പറയുമ്പോൾ ഉള്ളിലൊരു സന്തോഷമുണ്ട്. എന്താ അച്ഛൻ ഇങ്ങനെ ഒരു ഇതിലാണ് ചെയ്യുന്നത്, നല്ല കാര്യമാണ് ചെയ്യുന്നത്, നല്ല പ്രവൃത്തിയാണ് ചെയ്യുന്നത് നിൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട് ഉള്ളിൽ ഇതുള്ളതുകൊണ്ട്. അച്ഛന് അവാർഡ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ അച്ഛൻ്റെ ക്ലബ്ബിൽ നിന്ന് തന്നെ കുറേ സർവീസ് ക്യാമ്പുകളും ട്രക്കിങ്ങും ഒക്കെ ചെയ്യാറുണ്ട്. ഞങ്ങൾക്ക് ട്രക്കിംഗ് വേണം ഭയങ്കര ഇഷ്ടമാണ്. കുറേ മലകളും അതൊക്കെ കാടുകളൊക്കെ കയറി ഇറങ്ങാറുണ്ട്. ഇവിടെ തന്നെ വിളപ്പിൽ ഇറങ്ങുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട് ഭയങ്കര ഇഷ്ടമാണ്, പ്രകൃതി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇത് കൊണ്ടുനടക്കാൻ തന്നെ ഒത്തിരി സന്തോഷമുള്ളൂ. തനിക്ക് ലഭിച്ച അവാർഡിൻ്റെ പേര് അന്വർത്ഥമാക്കി മാറ്റും വിധം വനമിത്രമായി മാറിയ ശ്രീ സുരേഷ് തൻ്റെ പാന്താവലിയുടെയുള്ള യാത്ര തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ സബര്യ ആസന്നമൃതി കാത്തിരിക്കുന്ന ഭൂമിക്കൊരു രക്ഷാമാർഗവും സമൂഹത്തിനൊരു വഴികാട്ടിയുമായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നാം അധിവസിക്കുന്ന അതിപുരാതനമായ ഈ പുണ്യഭൂമി അനേകം തലമുറകളിലൂടെ കൈമാറിക്കിട്ടിയതാണെന്നും ഇനിയും അനേകം തലമുറകളിലേക്ക് കൈമാറേണ്ടതാണെന്നും ഞാൻ തിരിച്ചറിയുന്നു. ആയതുകൊണ്ട് ഈ പുണ്യഭൂമിയെ സംരക്ഷിക്കേണ്ടത് എൻ്റെ കടമയാവുന്നു. ഈ കടമ നിറവേറ്റുവാൻ ജീവിതാവസാനം വരെ പ്രയത്നിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.